हरे कृष्ण माताजी प्रणामम। हरे कृष्ण प्रणाम। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मिलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सपदान्तिकं वन्देऽहं श्रीगुरो श्रीयुधपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साधुजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितंश्च हे कृष्णा करुणा सिंधु दीनबंधो जगत्पदे गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाकस्वामिनिधि नामिनि नमः आचार्यपादाय निधाय कृपप्रदायिने गौरकदादामदाय नगरग्रामतारिणि नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिनि नमस्ते सारस्वते देवे गौरवाणी प्रचारिणे विशेषशून्यवादी पाश्चात्यदिशधारिणि नारायणं नमस्कृभ्यां नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 44-ാമത്തെ ശ്ലോകമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ അല്ലേ? ഹരേ കൃഷ്ണ. നമ്മൾക്ക് തുടക്കത്തിൽ നിന്ന് തുടങ്ങാം കേട്ടോ. തത്ര കീർത്തയതോ വിപ്ര വിപ്രർഷിർ ഭൂരി തേജസഃ. റിപ്പീറ്റ് ചെയ്തോളൂ. तत्र कीर्तयो विप्रा विप्रर्षिर्भूरि तेजसः अहं चार्यगमं तत्र निविष्टस्तदनुग्रहात्. अहं चार्यगमं तत्र निविष्टस्तदनुग्रहात् सोऽहं श्रावयिष्यामि यथातीतं यथामति. തത്ര അവിടെ കീർത്തയതഃ പാരായണം ചെയ്യുമ്പോൾ വിപ്രാഹ അല്ലയോ ബ്രാഹ്മണരെ വിപ്രഋഷേ മഹാബ്രാഹ്മണനായ ഋഷിയിൽ നിന്നും ഭൂരി മഹത്തായ തേജസ്സഹ പ്രഭാവശാലിയായ അഹം ഞാൻ ച അധ്യഗമം മനസ്സിലാക്കാൻ സാധിച്ചു. തത്ര ആ സമ്മേളനത്തിൽ നിവിഷ്ടഃ പൂർണ്ണ ശ്രദ്ധയോടെ ഇരുന്നതിനാൽ തത് അനുഗ്രഹാത് അദ്ദേഹത്തിന്റെ കരുണയാൽ സഹ് അതേ കാര്യം അഹം ഞാൻ വഹ് നിങ്ങൾക്ക് ശ്രാവയിഷ്യാമി കേൾപ്പിക്കാം യഥാ അതീതം യഥാമതി എന്റെ സാക്ഷാത്കാരത്തോളം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീലാപ്രപാദിക്ക് വിവർത്തനം. അല്ലയോ പണ്ഡിത ബ്രാഹ്മണന്മാരെ, ശുകദേവ ഗോസ്വാമി അവിടെ പരീക്ഷിത് മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ ഭാഗവതം വർണ്ണിച്ചപ്പോൾ അതീവ ശ്രദ്ധയോടെ ഞാൻ അദ്ദേഹത്തിൽ നിന്നും ശ്രവിച്ചു. അവിധം അദ്ദേഹത്തിന്റെ കൃപയാൽ ആ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവര്യനിൽ നിന്നും ഞാൻ ഭാഗവതം അഭ്യസിച്ചു. അപ്പോൾ അതേ വിഷയത്തെ അദ്ദേഹത്തിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരത്തിലും ഞാൻ അതിനെ സാക്ഷാത്കരിച്ച വണ്ണവും നിങ്ങൾക്ക് ശ്രവണവേദ്യമാക്കാൻ ഉദ്യമിക്കാം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകം എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അതാണ് നമ്മുടെ 6ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകുമ്പോ എവിടെയാണ് അഭയം തേടിയത്, നമ്മളുടെ ധർമ്മങ്ങളൊക്കെ എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പൊ അതിന്റെ ഉത്തരം എന്താ പറഞ്ഞത്? ഭാഗവതത്തിൽ. ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയപ്പോ നമ്മൾക്ക് എന്താണ് തന്നത്? ഭാഗവതാണ് തന്നത് അല്ലേ? അപ്പൊ എന്ത് പറഞ്ഞു? അപ്പൊ എന്താ വേണ്ടത്? ഭഗവത്ഗീതയും ഭാഗവതം. അപ്പൊ നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് ഭഗവത്ഗീത ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു സ്കൂൾ സ്റ്റഡി എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റഡി എന്നുള്ള ലെവലിലാണ്, നമ്മളുടെ പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം എന്നുള്ള ലെവലിലാണ് എപ്പോഴും ഭഗവത്ഗീതയെ പറയുക. അത് കഴിഞ്ഞ് ഭഗവത്ഗീത കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവാണ്, ഒരു കോളേജ് സ്റ്റഡി ഗ്രാജുവേഷൻ എന്നുള്ള ലെവലിലേക്ക് പോകുമ്പോൾ എന്താവുന്നു? ഭാഗവതമാണ്. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് ചൈതന്യ ചരിതാമൃതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ചരിതങ്ങളുണ്ട്. അത് വളരെ മനോഹരമായിട്ടുള്ള സ്റ്റോറീസ് ആണ്. അപ്പൊ ആ ബുക്കിനെ പറയുക നമ്മള്. അപ്പൊ എവിടെ അപ്പൊ നമ്മൾക്ക് എന്താ പറയുന്നത്? ഭഗവത്ഗീത
എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? ഇൻസ്ട്രക്ഷൻസ് ആണ്. അപ്പൊ ഏത് യോഗം? കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. ഭക്തിയോഗമാണ് ഏറ്റവും നല്ലത്. ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് വേണം ഭഗവാന്റെ അടുത്ത് എത്താൻ എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് നമുക്ക് തരുന്നത് അല്ലെ. അതിൽ എക്സ്പ്ലനേഷൻസ് ഇല്ല. ഇന്നമാര് ചെയ്യണം, ഇന്നമാര് ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾക്ക് അറിയാം, ഇപ്പൊ നമ്മളൊരു എന്താ പറയാ, ഒരു മിക്സി ഒരു വാഷിംഗ് മെഷീൻ, എന്തെങ്കിലും നമ്മൾ ഓവൻ ഏതെങ്കിലും നമ്മൾ വാങ്ങുകയാണെന്ന് വിചാരിച്ചോളൂ, അതിന്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ വരും. പക്ഷേ നമ്മൾക്കത് വന്നിട്ട് അത് വായിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമാണ് അല്ല. പക്ഷെ അതിന് മുമ്പ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കമ്പനിയിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ഐഡിയ തരും, പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ തരും. ഇതിങ്ങനെ ചെയ്യണം, ഇന്ന ഫീച്ചേഴ്സ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓ ഇങ്ങനെ ഇന്നമാരൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾക്ക് അത് ചെയ്യാനായിട്ട് അറിയും അല്ലേ. പക്ഷെ ആ പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ഇല്ലാണ്ട് നമ്മൾ സ്വയമായിട്ട് ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉപയോഗിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? അത് പലപ്പോഴും അത് പൂർണ്ണമായിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ഒരുപാട് സംശയങ്ങൾ നമ്മൾക്ക് വരും. അപ്പം അതാണ്. അപ്പം നമ്മൾക്ക് ആദ്യം ഭഗവത്ഗീത നമ്മൾ പഠിച്ച് നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നു. അതിന്റെ ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ആണ് ഈ ഭാഗവതം എന്ന് പറയുന്നത്. ആ ഭാഗവതത്തിൽ നമ്മൾക്ക് എന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കഥകളിൽ കൂടി, ഭഗവാന്റെ ലീലകളിൽ കൂടി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഇന്നമാരെയാണുള്ളത്. അപ്പോൾ ഒരാളുടെ ലൈഫ് കാണുമ്പോൾ അവരെങ്ങനെയൊക്കെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ 6ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ പറഞ്ഞത് ഭാഗവതം. അപ്പം ഇതിലെ ഈ 3ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ആദ്യത്തെ ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 6ാമത്തെ ശ്ലോകം വരയ്ക്കും അല്ലെ, തുടക്കം മുതൽക്ക് പുരുഷാവതാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. 4ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ തൊട്ടാണ് ഈ 3ാമത്തെ അധ്യായത്തിലുള്ളത്. അതിൽ 4ാമത്തെ ചോദ്യം എന്തായിരുന്നു? ഭഗവാന്റെ സൃഷ്ടിയെ പറ്റിയിട്ട്, പുരുഷാവതാരങ്ങളെ പറ്റിയിട്ട് പറയാനാണ് പറഞ്ഞത് അല്ലെ. സൃഷ്ടി രഹസ്യത്തെ കുറിച്ച് അറിയാനാണ് പറഞ്ഞത് ശൗനകാദി ഋഷിമാര്. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ നമ്മൾ വരുന്നത് ഒരു 4-5 ശ്ലോകങ്ങൾ. ആ 4-5 ശ്ലോകങ്ങൾ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? പുരുഷാവതാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. ആരാണ്? കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, അതെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം ആ 6ാമത്തെ ശ്ലോകത്തിന്റെ ഉള്ളിൽ എന്താ വരുന്നത്? എത്ര തരം അവതാരങ്ങളുണ്ട്? നമ്മുടെ 6 തരത്തിലുള്ള അവതാരങ്ങളാണുള്ളത്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, ശക്തിയാവേശാവതാരങ്ങൾ. ഈ അവതാരങ്ങളൊക്കെ എങ്ങനെയാണ് വേർതിരിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷമാണ് 7ാമത്തെ അധ്യായം 6ാമത്തെ ശ്ലോകം മുതൽക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീലാവതാരങ്ങളെ കുറിച്ച് വരുന്നത്. ഭഗവാന്റെ 4 കുമാരന്മാരാണ് ആദ്യം ഉണ്ടായത്. അങ്ങനെ ഓരോരോ അവതാരങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു പോവാണ് അല്ലെ. ഏകദേശം ഒരു 25ാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു കൽക്കി അവതാരം വരും. അപ്പം അങ്ങനെ അപ്പൊ അത് വരയ്ക്കുമുള്ളത് ഭഗവാന്റെ ആ 22-23 അവതാരങ്ങളെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. അതിനുശേഷമാണ് നമ്മൾക്ക് ഭഗവാന്റെ ആ സവിശേഷം, ഭഗവാൻ ആരാണ്, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തേണ്ടത് എന്നുള്ള ഓരോ ഐഡിയ ആണ് നമുക്ക് തന്നത്. അതിനുശേഷം ഇപ്പൊ ഈ 43ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ, അപ്പൊ 2 ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ കഴിഞ്ഞു അല്ലെ. 6ാമത്തെ ശ്ലോകം തൊട്ട് ലീലാവതാരങ്ങൾ, അത് 5ാമത്തെ ചോദ്യമാണ്. 6ാമത്തെ ചോദ്യമാണ് നമുക്ക് 43ാമത്തെ ശ്ലോകത്തിൽ വന്നത്. ഭഗവാൻ സ്വധാമത്തിൽ തിരിച്ചതിന് ശേഷം ധർമ്മം എവിടെയാണ് അഭയം തേടിയത്? അപ്പൊ എന്താ പറയുന്നത്? ഭാഗവതാണ്. അപ്പൊ ഇതിൽ എന്താ നമ്മൾക്ക് പറഞ്ഞു തന്നത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദാവതാരാണ്. അതായത് ശബ്ദം രൂപത്തിലുള്ള ഭഗവാനാണ് ആര്? ഭഗവത്ഗീത. ഭാഗവതം എന്ന് പറയുന്നതോ സാഹിത്യ രൂപത്തിലുള്ളത്. ഭഗവാൻ സ്വയമാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം നമ്മൾ യഥാർത്ഥമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ഒരു ആത്മീയ ആചാര്യന്റെ സഹായത്തോടു കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒരു എന്താണ് വേദങ്ങളോ മറ്റത് ഏതും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പൂർണ്ണമായും ഭഗവത് ഭക്തി, നമ്മൾക്കൊരു ശുദ്ധ ഭക്തനായിട്ട് മാറാൻ സാധിക്കും, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇതിന് മുമ്പത്തെ ശ്ലോകം വരയ്ക്കും നമ്മൾ പറഞ്ഞത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? ശുകദേവ ഇനി നമ്മുടെ സൂത ഗോസ്വാമിയാണ് ഇപ്പൊ നമ്മൾക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത് അല്ലെ. അപ്പൊ സൂത ഗോസ്വാമി പറയുകയാണ്, എന്താ പറയുന്നത്? ഞാൻ സുഖദേവ ഗോസ്വാമി, രണ്ടും കൂടി കൺഫ്യൂഷൻ വരുന്നത് കേട്ടോ. ഒന്ന് സൂത ഗോസ്വാമിയാണ്, ഒന്ന് സുഖദേവ ഗോസ്വാമിയാണ്. ശുഗൻ. അപ്പൊ സുഖദേവ ഗോസ്വാമി വന്നിട്ട് പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു അല്ലെ. ആ സമയത്ത് അതീവ ശ്രദ്ധയോടെ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ശ്രമിച്ചു. അപ്പൊ ആദ്യത്തെ ക്വാളിഫിക്കേഷൻ എന്താണ്? അതീവ ശ്രദ്ധ ഉണ്ടാവണം. അവിധം അദ്ദേഹത്തിന്റെ കൃപയാൽ ആ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവരിൽ നിന്നും ഞാൻ ഭാഗവതം അഭ്യസിച്ചു. ഇപ്പോൾ അതേ വിഷയത്തെ അത് പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട് വിനയത്തോട് കൂടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് സൂത ഗോസ്വാമി. അത് മുഴുവൻ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്? അതേ വിഷയത്തെ അദ്ദേഹത്തിൽ നിന്നും ശ്രമിച്ച അതേ പ്രകാരത്തിലും, അതാണ് ഇമ്പോർട്ടന്റ്,
സൂത ഗോസ്വാമിക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ അവിടെ വരുന്നില്ല, വ്യാഖ്യാനങ്ങൾ അവിടെ വരുന്നില്ല. എന്താണോ സുഖദേവ ഗോസ്വാമി പറഞ്ഞത് അത് അതേപടി പറയുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ കൂട്ടലുകളുമില്ല, കുറയ്ക്കലുകളുമില്ല. ഭഗവാൻ എന്ത് പറഞ്ഞു അതാണ് സുഖദേവ ഗോസ്വാമി പറഞ്ഞത്. ആ സുഖദേവ ഗോസ്വാമി എന്ത് പറഞ്ഞു അതേ കാര്യങ്ങൾ തന്നെ അതേപോലെയാണ് ആര് പറയുന്നത്, സുധാ ഗോസ്വാമി പറയുന്നത്. അത് എനിക്ക് പൂർണ്ണമായി മനസ്സിലായ വിധത്തിലും അദ്ദേഹം പറഞ്ഞ അതേ വിധത്തിലും ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കാം എന്നാണ് പറയുന്നത്. അതാണ് ഒരു ഗുരുവിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഗുരുവിന് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാൻ പാടില്ല. എന്താണ് കേട്ടത് പൂർണ്ണമായും മനസ്സിലാക്കിയത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ മനസ്സിലാക്കൽ നമ്മൾക്ക് വേറെ ചിന്തകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ പറഞ്ഞത് പൂർണ്ണമായും സത്യമായിരിക്കും. കാരണം ഭഗവാനാണ് പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ അതുകൊണ്ട് റിപ്പീറ്റ് ആയിട്ട് തലമുറകളിൽ കൂടി കൈമാറണം. എന്നാൽ മാത്രമേ അത് യഥാർത്ഥ ജ്ഞാനമാകുന്നുള്ളൂ എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഭാവാർത്ഥം. ശുകദേവ ഗോസ്വാമിയെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാത്മാവിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രമിച്ച ഒരുവന് നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ശ്രീമദ് ഭാഗവത താളുകളിൽ പ്രത്യക്ഷമായി ദർശിക്കാൻ കഴിയും. എന്നാൽ ഭാഗവത പാരായണത്തിൽ നിന്നും പണം സമ്പാദിച്ച് അതിനെ ലൈംഗിക ആസ്വാദനത്തിനായി ഉപയോഗിക്കുന്നതിനെ ജീവിത ലക്ഷ്യമാക്കിയ വേദനത്തിനെടുത്ത വ്യാജനായ ആഖ്യാതാവിൽ നിന്നും ഭാഗവതം അഭ്യസിക്കുക സാധ്യമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒരിക്കലും ഒരു തെറ്റായ രീതിയിൽ അതിനെ കാണാൻ പാടില്ല. പക്ഷെ നിറയെ ആൾക്കാർ എന്താണ് ലൈംഗിക ആസ്വാദനത്തിന്, അത് എന്താ ഇവിടെ ആ ഒരു മെൻഷൻ വരണത് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ രാസലീല എല്ലാവരും എന്താ പറയാ, ഭഗവാന് ഇത്രയും സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു, അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? അപ്പൊ അത് അവിഹിത ബന്ധങ്ങളെ സമർത്ഥിക്കാനുള്ള ഒരു മാർഗമായിട്ട് പലരും എടുക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ആ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലായിട്ടില്ല, ഭഗവാന്റെ ആ ജ്ഞാനമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരാളിൽ നിന്ന് ഭാഗവതം നമ്മൾ അഭ്യസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാഗവതമല്ല നമ്മൾ പഠിക്കുന്നത്, വേറെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭാഗവതത്തിന്റെ ഉദ്ദേശം എന്ത്, ലക്ഷ്യം എന്ത്, ഭഗവാന്റെ യഥാർത്ഥ ഗുണങ്ങൾ എന്താണ്, സവിശേഷ ഗുണങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനാണ് ഭാഗവതം നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് വേണം, ഒരു യഥാർത്ഥ ആത്മീയാചാര്യനിൽ നിന്ന് വേണം അത് അഭ്യസിക്കാനായിട്ട്. ലൈംഗിക ജീവിതത്തിൽ വ്യാപൃതരായവരുടെ സംസർഗമുള്ള ആർക്കും ശ്രീമദ് ഭാഗവതം അഭ്യസിക്കുവാൻ കഴിയില്ല. ഭാഗവത അഭ്യസനത്തിന്റെ രഹസ്യം ഇതാണ്. ലൗകികമായ പാണ്ഡിത്യത്തിലൂടെ ഭാഗവതത്തെ വ്യാഖ്യാനം ചെയ്യുന്നവരിൽ നിന്നും ഭാഗവതം പഠിക്കാനാകില്ല. ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിശ്ചയമായും ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിക്കേണ്ടതാണ്. അപ്പൊ ശുകദേവ ഗോസ്വാമിയാണ് പൂർണ്ണ ശുദ്ധഭക്തനാണ് അല്ലെ. അപ്പൊ ഭഗവാൻ കേട്ടത് അറിയാലോ, നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ, സ്ത്രീകൾ വന്നു കഴിഞ്ഞിട്ട് ശുകദേവ ഗോസ്വാമി, നഗ്നരായിരുന്ന സ്ത്രീകൾ ശുകദേവ ഗോസ്വാമിയെ കണ്ടിട്ട് ഒരു വികാരമില്ലാതെ അതേപോലെ നിന്നു. കാരണം എന്താണ്, ശുകദേവ ഗോസ്വാമിക്ക് ഒരാണ് പെണ്ണ് അങ്ങനത്തെ ഒരു വ്യത്യാസങ്ങളും ഇല്ല, എല്ലാവരെയും ഒരേമാതിരിയാണ് കാണുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പാവകളാണെങ്കിൽ, ഡോൾസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലിംഗ വ്യത്യാസങ്ങളൊക്കെ നമ്മൾക്ക് തോന്നാറുണ്ടോ? ഇല്ല. അതേ രീതിയിലാണ് ശുകദേവ ഗോസ്വാമി എല്ലാവരെയും കാണുന്നത്. അപ്പൊ അവിടെ കളങ്കമില്ല ആ ശുകദേവ ഗോസ്വാമിയുടെ മനസ്സിൽ. അപ്പൊ അങ്ങനത്തെ ഒരാൾ ഭഗവാനിൽ നിന്ന് പഠിച്ച് പറഞ്ഞു തരുന്നത് പൂർണ്ണമായും സത്യമായിരിക്കും അല്ലെ, ശുദ്ധഭക്തനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം, ശുകദേവ ഗോസ്വാമിയുടെ ആ പരമ്പരയിൽ വന്ന ഗുരുക്കന്മാരിൽ നിന്ന് വേണം നമ്മൾ പഠിക്കാനായിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിശ്ചയമായി ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിക്കേണ്ടതാണ്, മറ്റാരിൽ നിന്നും അരുത്. ഇതാണ് ശരിയായ പ്രക്രിയ. ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. പണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും സ്വീകരിച്ച അതേ ഭാഗവത സന്ദേശത്തെ അവതരിപ്പിക്കാൻ ശ്രീ സൂത ഗോസ്വാമി ആഗ്രഹിക്കയാൽ അദ്ദേഹം ശുകദേവ ഗോസ്വാമിയുടെ പ്രാമാണികനായ പ്രതിനിധിയാകുന്നു. അപ്പൊ അതേപോലെയാണ് ആര് പറഞ്ഞു തരാൻ പോകുന്നത്, സൂത ഗോസ്വാമി പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയ ഗുരുവാണ്. ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടനായ പിതാവിൽ നിന്നും ശ്രമിച്ച അതേപടി ശ്രീമദ് ഭാഗവതത്തെ അവതരിപ്പിച്ചു. അതുപോലെ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രമിച്ച അതേ പ്രകാരം സുധ ഗോസ്വാമിയും ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കുന്നു. വെറും ശ്രവണം എല്ലാം ആകുന്നില്ല. അപ്പൊ നമ്മൾ ഭാഗവതം എല്ലാം എന്ന് പറഞ്ഞാൽ വെറുതെ കേട്ടിരിക്കുക എന്നുള്ളതല്ല, അതെങ്ങനെ നമ്മുടെ പ്രവൃത്തിയിൽ കൊണ്ടുവരാം, അതിൽ പറയുന്ന സന്ദേശങ്ങൾ നമ്മൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാം എന്നുള്ളതാണ്. ശരിയായ ശ്രദ്ധയോടെ ഒരാൾ ഭാഗവതത്തെ സാക്ഷാത്കരിക്കണം, അതായത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ശ്രവണേന്ദ്രിയത്താൽ സുധ ഗോസ്വാമി ഭാഗവത രസത്തെ പാനം ചെയ്തുവെന്ന് നിവിഷ്ട എന്ന പദം അർത്ഥമാക്കുന്നു. ഭാഗവത സ്വീകരണത്തിന്റെ യഥാർത്ഥ രീതി അപ്രകാരമാകുന്നു. എന്താണ്, അതുകൊണ്ടാണ് അവർക്ക് അത് അതേപടി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചത് അല്ലെ. അവർ പുസ്തകം, നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പോലെ പുസ്തകം നോക്കി വായിക്കുകയല്ല അവർ ചെയ്തിരുന്നത്. അവര് ഉള്ളിലെ കൊണ്ടുവന്ന കാര്യങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ആ രീതിയിലാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം.
എന്താണ് ഭാഗവതത്തിൽ ഓരോ ശ്ലോകങ്ങളും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥ വ്യക്തിയിൽ നിന്നും അതീവ ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കണം. അങ്ങനെയായാൽ ഒരുവന് തൽക്ഷണം ഓരോ താളിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കാൻ കഴിയും. അപ്പൊ അതാ പറയുന്നത്, ഭഗവാനാണ് അല്ലെ, സ്വയം ഭഗവാനാണ് ഭാഗവതം എന്ന് പറഞ്ഞു. അപ്പൊ അതിലെ ഓരോ പേജുകൾ മറിക്കുമ്പോഴും നമ്മൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് അത് പഠിക്കുന്ന ഒരാളാണെങ്കിൽ. മനഃശുദ്ധിയില്ലാത്ത ആർക്കും നിശേഷമായ ശ്രദ്ധ ചെലുത്താൻ സാധ്യമല്ല. കർമ്മശുദ്ധിയില്ലാത്ത ആർക്കും അനുശുദ്ധിയുള്ളവരാകുവാനും സാധ്യമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നമുക്ക് അപ്പൊ എങ്ങനെയാണ് നമുക്ക് ശ്രദ്ധ വേണമെന്ന് പറഞ്ഞാൽ, ശ്രദ്ധ എവിടുന്ന വരുന്നത്? മനഃശുദ്ധി ഉണ്ടെങ്കിലാണ് വരിക. അപ്പൊ ആദ്യം തന്നെ എന്താണ് ശരിക്കും ഭാഗവതം എന്ന് പറയുന്നത്? എന്താണ് പറഞ്ഞു അല്ലെ, ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഭാഗവതം പഠിക്കാൻ വരേണ്ടത്. അപ്പൊ അങ്ങനെ ഒരുമാതിരി നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലി ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് മനസ്സ് ശുദ്ധീകരിച്ചതിന് ശേഷം പഠിക്കേണ്ടതാണ് ഭാഗവതം എന്നുള്ളത്. അപ്പൊ എന്താണ് പൂർണ്ണമായും ഭാഗവതം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് മനഃശുദ്ധി ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ആഹാര, നിദ്ര, ഭയ, മൈഥുനങ്ങളിൽ ശുദ്ധിയില്ലാത്ത ആർക്കും കർമ്മശുദ്ധി ഉണ്ടായിരിക്കുക സാധ്യമല്ല. ആഹാര, നിദ്ര, ഭയ, മൈഥുനങ്ങൾ എന്ന് പറയുന്നതാണ് ഒരു മൃഗത്തിന്റെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. നമ്മളും അതേ ലെവലാണ് ജീവിച്ചു പോകുന്നത്. ആഹാര, നിദ്ര, ഭയം, മൈഥുനം ഇതെല്ലാം നമ്മൾക്കും ഇൻട്രസ്റ്റ് ഉള്ളത്. ഭൗതിക കാര്യങ്ങളാണ് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളത് അല്ലെ. അത് തന്നെയാണ് എല്ലാ മൃഗങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാൾക്ക് ശുദ്ധി ഉണ്ടാവില്ല. അപ്പൊ ആ കർമ്മശുദ്ധി ഇല്ലാത്ത ആൾക്കാർക്ക് എന്താണ്ടാവുക? മനഃശുദ്ധി ഉണ്ടാവാൻ സാധ്യമല്ല അല്ലെ. എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏതു വിധേനയും ഒരുവൻ ശ്രീമദ് ഭാഗവതം പൂർണ്ണ ശ്രദ്ധയോടെ ശ്രവിക്കുകയാണെങ്കിൽ ആരംഭത്തിൽ തന്നെ തീർച്ചയായും അവന് ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ കഴിയും. അപ്പൊ എന്താണ്, എല്ലാ ശുദ്ധിയും വരുത്തിക്കൊണ്ട് ഭാഗവതം വായിക്കുക എന്ന് പറയുന്നത് കലിയുഗത്തിൽ എളുപ്പമാണോ? അല്ല. കാരണം നമ്മൾ അത്രയും ഭൗതികതയിൽ മുഴുകിയ ആൾക്കാരാണ്. എല്ലാവരും ശൂദ്ര ലെവലാണെന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതിന് ഉള്ള പരിഹാരം എന്താണ് തരുന്നത്? ആരുടെ കയ്യിൽ നിന്ന് ശ്രവിക്കണം? ഒരു ശുദ്ധ ഭക്തന്റെ കയ്യിൽ നിന്ന് ശ്രവിക്കുക. ഉചിതനായ വ്യക്തി, അതായത് ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള ആത്മീയ പൂർണ്ണമായി ഭാഗവതം അറിഞ്ഞ ഒരു ഭാഗവത ആചാര്യനിൽ നിന്നും നമ്മൾ എന്ത് പഠിക്കണം? ശ്രീമദ് ഭാഗവതം പഠിക്കുക. നമ്മൾക്ക് ശുദ്ധിയില്ലെങ്കിലും അവർ ശുദ്ധരായത് കൊണ്ട് അവർ പറഞ്ഞു തരുമ്പോൾ നമ്മൾക്ക് ആ ശുദ്ധി വരും എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾക്ക് ഭാഗവതത്തിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു ശ്രമമാണ് നമ്മൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. പ്രഭുപാദ എന്ന് പറയുന്നത് അത്രയും ശുദ്ധ ഭക്തനായിരുന്നു, ആത്മീയ ആചാര്യനാണ്. അപ്പൊ ആ പ്രഭുപാദയുടെ വാക്കുകളിൽ കൂടിയാണ് നമ്മളിപ്പോ ഭാഗവതം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്കും എന്ത് ലഭിക്കും? ആ ഭക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. ഭഗവാനെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ ശ്രീകൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ് എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാവാർത്ഥം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ശ്രീ ഹരേ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് 3-ാമത്തെ അധ്യായം. അപ്പൊ എന്താണ്, ഏത് ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരങ്ങളാണ് പറഞ്ഞത്? 3, 4, 5, 6 4, 5, 6 എന്നുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് കേട്ടോ ഈ 3-ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അതിനെ അങ്ങനെ കണക്ട് ചെയ്ത് മനസ്സിലാക്കുക. ഇനി അധ്യായം 4, ശ്രീ നാരദ ആഗമനം. ഇനിയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അധ്യായമാണ് കേട്ടോ. ഈ നാരദൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എന്തുകൊണ്ടാണ് എന്താണ് വ്യാസദേവര് ഈ ഭാഗവതം രചിക്കാനുള്ള കാരണം എന്നുള്ളതൊക്കെ വരികയാണ്. ഇനി കുറച്ച് നമ്മളുടെ ഫിലോസഫി വിട്ട് കുറച്ചും കൂടി എന്താ പറയുക, ഒരു സ്റ്റോറി രൂപത്തിലാണ് ഇതിന്റെ ഇതുണ്ടാവുക. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. ഇതി ബ്രുവാണാം സംസ്തൂയ മുനീനാം ദീർഘ സത്രീണാം വൃദ്ധ കുലപതി സൂതം ബഹുവൃജ ശൗനകോ ബ്രവീത്. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘ സത്രീണാം. വ്യാസ ഉവാച ബ്രുവാണം കുലപതി സൂതം ബഹുവൃജ ശൗനകോ ബ്രവീത്. വൃദ്ധഃ കുലപതി ബ്രവീത്. വ്യാസഃ വ്യാസദേവൻ ഉവാച അരുളി ചെയ്തു, ഇതി ഇപ്രകാരം, ബ്രുവാണം സംസാരിക്കുക, സംസ്തൂയ പ്രകീർത്തിച്ചുകൊണ്ട്, മുനീനാം ശ്രേഷ്ഠ ഋഷിമാരുടെ, ദീർഘമായ സത്രീണാം യജ്ഞനിർവഹണത്തിൽ നിരതരായവരുടെ, വൃദ്ധ മുതിർന്ന, കുലപതി സഭാനേതാവായ സൂതഗോസ്വാമിയോട്, ബഹുരിച്ചഃ പണ്ഡിതനായ, ശൗനകൻ എന്നു പേരായ, അബ്രവീത് അഭിസംബോധന ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിവർത്തനം. ശില പ്രപാദിക്ക് ജയ്.
ശ്രീ വ്യാസദേവൻ അരുളി ചെയ്തു. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞത് ആരാണ്? സൂതഗോസ്വാമി പറയണ മാതിരിയാണ് ഉണ്ടായിരുന്നത് അല്ലെ? എന്തെന്ന് ഞാൻ അതേപോലെ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞത് ആരാണ്? സൂതഗോസ്വാമിയാണ്. ഇനി ഇവിടെ വരുന്നത് എന്നാൽ ഇത് സൂതഗോസ്വാമി പറയുന്നതാണ്. പക്ഷെ എങ്ങനെയാണ് ഇത് വരുന്നത്? ഒരു ഡയറക്റ്റ് ഇതായിട്ട് വ്യാസദേവൻ പറയുന്ന മാതിരി തന്നെയാണ് തുടങ്ങുന്നത്. ഓക്കെ. ശ്രീ വ്യാസദേവൻ അരുളി ചെയ്തു. ആ സുദീർഘമായ യജ്ഞാചരണത്തിൽ നിരതരായ സർവ്വ ഋഷിമാരുടെയും നേതൃത്വം വഹിക്കുന്ന മുതിർന്ന പണ്ഡിതനായ ശൗനകമുനി സുധ ഗോസ്വാമി അഭിതം പറഞ്ഞത് കേട്ട് അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു. അപ്പൊ വ്യാസദേവൻ എന്താ പറയുന്നത് ഇവിടെ? ആ സുദീർഘമായിട്ടുള്ള യജ്ഞാചരണത്തിൽ നിരതരായ എല്ലാ ഋഷിമാരും, അത്രയും ഋഷിമാരാണ് അവിടെ ഉള്ളത് അല്ലെ? എന്തിനു വേണ്ടിയിട്ടാണ് ഋഷിമാർ വന്നിരുന്നത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ഋഷിമാർ വന്നിരുന്നത്? ഹരേ കൃഷ്ണ. നടത്താനായിട്ട് നൈമിഷാരണത്തില് യജ്ഞം ചെയ്യാനായിട്ട് 1000 കൊല്ലം കലിയുഗത്തിൽ വരുന്ന ആൾക്കാരുടെ ആ ദുഃഖങ്ങളൊക്കെ മാറ്റണം, അവരെ കഷ്ടങ്ങൾ മാറ്റണം, അവരെ ഭഗവാന്റെ ഭക്തരാക്കി മാറ്റണം എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് 1000 കൊല്ലം യജ്ഞങ്ങൾ ചെയ്യാനാണ് ഋഷിമാരുണ്ടായിരുന്നത് അല്ലെ? അവർ നേതൃത്വം വഹിക്കുന്ന ആളാണ് ആര്? ശൗനകമുനി. സൂത ഗോസ്വാമി. അപ്പോ സൂത ഗോസ്വാമി ഇതുമാതിരി പറയുന്നത് കേട്ടിട്ട് അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് ഇപ്രകാരം അഭിസംബോധന ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ശൗനകമുനിയാണ് ഇനി സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ഭാവാർത്ഥം: പണ്ഡിത ശ്രേഷ്ഠരുടെ സദസ്സിൽ പ്രാസംഗികനെ പ്രശംസിക്കുന്നതിനും അഥവാ അഭിസംബോധന ചെയ്യുന്നതിനും അനുമോദകന് ഇനി പറയുന്ന യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അദ്ദേഹം സഭയുടെ നേതാവും മുതിർന്ന വ്യക്തിയുമായിരിക്കണം. മാത്രമല്ല, അപ്പൊ ഇവിടെ പ്രഭുപാദ പറഞ്ഞു തരാണ് നമ്മൾക്ക് ഭാവാർത്ഥത്തിൽ. എന്താ പറയുന്നത്? ഒരു എല്ലാവരും പണ്ഡിതരായിട്ടുള്ള ഒരു സദസ്സിൽ വന്നു കഴിഞ്ഞിട്ട് ഒരാൾ പ്രസംഗിക്കും അല്ലെ? ഒരാളാണ് പറയുക. അപ്പൊ ആ പ്രാസംഗിനെ പ്രശംസിക്കുന്നതിനും അഭിസംബോധന ചെയ്യുന്നതിനും അനുമോദകന്, അതായത് ഇപ്പൊ നമ്മളുടെ മീറ്റിങ്ങിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ആരെങ്കിലും ഒരാൾ സംസാരിക്കാനായിട്ട് നമ്മളൊരു ചീഫ് ഗസ്റ്റിനെ ഒക്കെ ക്ഷണിച്ചിട്ടുണ്ടാവും അല്ലെ? പക്ഷെ അതിനു മുമ്പ് ആരെങ്കിലും ഒരാൾ വന്നിട്ട് അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. കറക്റ്റ് അല്ലേ? നമ്മുടെ ആ ഒരു ഇപ്പൊ ഒരു കോളേജില് ഒരു വിളിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ ആ കോളേജിലത്തെ ആരെങ്കിലും ലെക്ചേഴ്സോ ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞിട്ട് അയാൾ ഇന്ന ആളാണ്, ഇത്രയും വലിയ ആളാണ്, അയാൾക്ക് ഇന്ന ഗുണങ്ങളുണ്ട്, അയാൾ ഇന്ന ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കുന്ന ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ തരും. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? അങ്ങനെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുമല്ലോ ഒരാള്, അയാൾക്കും കുറച്ച് യോഗ്യതകൾ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അയാൾക്ക് എന്ത് യോഗ്യതകളൊക്കെയാണ് വേണ്ടത്? അദ്ദേഹം സഭയുടെ നേതാവും മുതിർന്ന വ്യക്തിയുമായിരിക്കണം. അപ്പൊ അത്രയും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അയാളെ നേതാവായിരിക്കണം. പിന്നെന്താണ്? നല്ല മുതിർന്ന വ്യക്തിയായിരിക്കണം. എല്ലാത്തിനെ കുറിച്ചും ജ്ഞാനമുള്ള ഒരാളായിരിക്കണം. അതുപോലെ മുതിർന്ന വ്യക്തിയാവുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പറ്റിയിട്ടും ഒരു ഐഡിയ ഉണ്ടാവും അല്ലെ? അതും ഉണ്ടാവണം. മാത്രമല്ല വിശാല ജ്ഞാനം ആർജിച്ച വ്യക്തിയുമായിരിക്കണം. അദ്ദേഹത്തിന് അത്രയും ജ്ഞാനം ഉണ്ടായിരിക്കണം. ശ്രീ ശൗനക ഋഷിക്ക് ഈ യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ശൗനക ഋഷിയാണ് സൂത ഗോസ്വാമിക്ക് എന്താണ് അനുമോദനങ്ങൾ തരാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പൊ ആ ശൗനക മുനിയുടെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത്. യോഗ്യതകളാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം എന്താണ്? സീനിയർ ആയിരിക്കണം. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? സഭയുടെ നേതാവാണ്, മുതിർന്ന വ്യക്തി അല്ലെ? മുതിർന്ന വ്യക്തിയായിരിക്കണം, സഭയുടെ നേതാവായിരിക്കണം, അതുപോലെ തന്നെ ജ്ഞാനം ഉണ്ടായിരിക്കണം, അത്രയും ജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം. ഈ 3 ഗുണങ്ങൾ ആർക്കുണ്ട്? ശൗനക ഋഷിക്കുണ്ട്. അതിനാൽ ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരവും സ്വയം സാക്ഷാത്കരിച്ച വിധത്തിലും ശ്രീമദ് ഭാഗവതത്തെ അവതരിപ്പിക്കാനുള്ള ആഗ്രഹം സൂത ഗോസ്വാമി പ്രകടിപ്പിച്ചപ്പോൾ ശ്രീ ശൗനക ഋഷി അദ്ദേഹത്തെ ശ്ലാഘിക്കാനായി എഴുന്നേറ്റ് നിന്നു. അപ്പൊ സൂത ഗോസ്വാമി ഇങ്ങനെ പറഞ്ഞു, ഞാൻ സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രവിച്ച മാതിരി, എന്റെ മനസ്സിൽ ഞാനത് സാക്ഷാത്കരിച്ച മാതിരി അതേ തരത്തില് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആര് എഴുന്നേറ്റ് നിന്നു? ശൗനക ഋഷി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിനോട് അനുമോദനം പറയുകയാണ്. വ്യക്തിഗതമായ സാക്ഷാത്കാരം എന്നാൽ അഹംഭാവത്താൽ പൂർവ്വ ആചാര്യനെ കവച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വന്തം പാണ്ഡിത്യത്തെ പ്രദർശിപ്പിക്കാൻ മുതിരണമെന്ന അർത്ഥമില്ല. ഒരുവന് പൂർവ്വ ആചാര്യനിൽ നിശ്ചയമായും പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ ഒരാളെ പറ്റിയിട്ട് പറയുമ്പോൾ ഞാൻ അയാളെക്കാളും വലിയ ആളാണെന്നുള്ള ഒരു ഭാവത്തിലായിരിക്കരുത് ഒരിക്കലും പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ട്, ആ സംശയം നമ്മൾ ചോദിക്കുമ്പോഴും നമ്മൾ എന്തുണ്ടാവണം? യഥാർത്ഥത്തിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യാനായിരിക്കണം നമ്മൾ ചോദിക്കേണ്ടത്. അതിന് പകരം എന്താണ്? എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, ഇയാൾക്ക് എന്നെക്കാളും കൂടുതൽ വിവരമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുകയാണ്. എന്നിട്ട് അതിന് കറക്റ്റ് ആയിട്ടാണോ മറുപടി, തെറ്റായിട്ടാണോ മറുപടി പറയുന്നത് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അത് ചെക്കിംഗ് എന്ന് പറയില്ലേ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്താ വേണ്ടത്? ആദ്യം തന്നെ നമ്മൾ ഒരു ആചാര്യന്റെ അടുത്ത് പോവുകയാണെങ്കിൽ, നമ്മൾ ഒരാളെ ഗുരുവായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ ഗുരുവിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം.
അതേസമയം പ്രത്യേക സാഹചര്യത്തിൽ ഉചിതമായ രീതിയിൽ വിഷയത്തെ അവതരിപ്പിക്കാൻ കഴിയുമാറ് ഒരുവൻ അതിനെ നല്ലവണ്ണം സാക്ഷാത്കരിക്കുകയും വേണം. അതോടൊപ്പം ആ ഗുരുവിനോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായ അറിവോട് കൂടിയിട്ട് വേണം നമ്മളത് പറയണമെങ്കിൽ എന്നാണ് പറയുന്നത്. ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം തീർച്ചയായും കാത്തു സൂക്ഷിക്കപ്പെടണം. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ എന്ത് വേണം? ഏത് പുസ്തകത്തിനെ കുറിച്ചിട്ടാണോ പറയുന്നത്, ഭാഗവതത്തിനെ കുറിച്ചിട്ടാണോ പറയുന്നത് എന്നുണ്ടെങ്കിൽ ആ ഭാഗവതം പൂർണ്ണമായും അറിഞ്ഞ ഒരാളായിരിക്കണം ആ പറയുന്നത്. അതിന്റെ യഥാർത്ഥ ഉദ്ദേശം, അവ്യക്തമായ അർത്ഥങ്ങളൊന്നും അതിൽ നിന്ന് മെനഞ്ഞെടുക്കരുത്. അതായത് നമ്മൾക്ക് ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ ഇതിനെ ഇങ്ങനെ വളച്ചൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് ഉണ്ടാവരുത്. എപ്പോഴും എന്ത് ഇതാണെന്നുണ്ടെങ്കിൽ അത് ഭാഗവതമാവട്ടെ ഭഗവത്ഗീതയാവട്ടെ, നമ്മൾ അതിനെ പൂർണ്ണമായിട്ടും എന്താണോ ഒരു ആചാര്യം പറഞ്ഞിട്ടുള്ളത് അതിനെ മാത്രമാണ് മറ്റുള്ളവരോട് പറയാൻ പാടുള്ളൂ. നമ്മളുടെ അഭിപ്രായങ്ങളായിട്ട് ഒരിക്കലും കൊണ്ടുവരരുത്. കാരണം അത് ഒരിക്കലും ശരിയായിരിക്കണം എന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അത് എങ്ങനെ അവതരിപ്പിക്കണം? ശ്രോതാക്കൾക്ക് മനസ്സിലാകും വിധം താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ശ്രദ്ധാവിഷയത്തെ അവതരിപ്പിക്കണം. അപ്പൊ എന്താണ്, ഒരാൾക്ക് ഒരു കാര്യത്തെ കുറിച്ചിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ യോഗ്യത എന്തൊക്കെയാണ്? ആ കാര്യത്തെ കുറിച്ചിട്ട്, അതായത് അതിനെ കുറിച്ചിട്ട് നമ്മൾ പറയാൻ പോകുന്ന എന്ത് കാര്യമാണെങ്കിലും അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവുണ്ടായിരിക്കണം. അതുപോലെ ഒരു പുസ്തകത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, ഭാഗവതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാഗവതത്തിനെ വളച്ചൊടിക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ പറയുന്നത്. ഭാഗവതത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് മാത്രമാണ് നമ്മൾ പറയാനായിട്ട് പാടുള്ളൂ. അതുമല്ല, അത് മറ്റുള്ളവർക്ക് മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് അത് കേൾക്കുമ്പോൾ അത് കേൾക്കാനൊരു താല്പര്യം തോന്നണം. അല്ലാതെ എഴുന്നേറ്റ് ഓടിപ്പോണ മാതിരി തോന്നരുത് എന്ന്. അവ്യക്തമായ അർത്ഥങ്ങളൊന്നും അതിൽ നിന്ന് മെനഞ്ഞെടുക്കരുത്. എന്നാൽ ശ്രോതാക്കളെ മനസ്സിലാകാം. ഇതിനെ സാക്ഷാത്കാരം എന്ന് പറയുന്നു. മുമ്പത്തെ ശ്ലോകത്തിൽ യഥാതീതം യഥാമതി എന്ന സൂത ഗോസ്വാമി പറഞ്ഞതിൽ നിന്ന് തന്നെ വക്താവായ അദ്ദേഹത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ സഭാ നേതാവായ ശൗനകൃഷിക്ക് പറഞ്ഞു. അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിലാണ് അത് പറഞ്ഞത്. യഥാതീതം യഥാമതി, അതാണ് 44-ാമത്തെ ശ്ലോകം നമ്മൾ പറയുമ്പോൾ ഈ വാക്ക് നമ്മൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. യഥാതീതം യഥാമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ പറയുക, അവതരിപ്പിക്കുക എന്നുള്ളതാണ് യഥാതീതം യഥാമതി എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം കേട്ടോ. അതുകൊണ്ട് തന്നെ ഹർഷോന്മാദത്തിൽ സൂത ഗോസ്വാമിയെ അനുമോദിച്ചതിൽ ശൗനകൃഷി അതീവ സന്തുഷ്ടനായിരുന്നു. യഥാർത്ഥ ആചാര്യനെ പ്രതിനിധീകരിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ശ്രവിക്കാൻ പണ്ഡിതനായ ഏതൊരാളും താല്പര്യപ്പെടരുത്. അപ്പോൾ പൂർണ്ണമായും അറിവുള്ള ഒരാളിൽ നിന്ന് മാത്രം വേണം നമ്മൾ കേൾക്കാൻ. അങ്ങനെ രണ്ടാമതായി ഭാഗവത വർണ്ണനം നടത്തുന്ന ഈ സഭയിൽ വക്താവും ശ്രോതാക്കളും ഇരുവരും യോഗ്യരായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ രണ്ടാമത്തെ സഭയിൽ ആരൊക്കെയുള്ളത്? ശൗനകാദി ഋഷികളും സൂത ഗോസ്വാമിയാണ്. രണ്ടുപേരും ഒരുപോലെ യോഗ്യതയുള്ള ആൾക്കാരാണ്. കാരണം ഋഷിമാർ എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് നന്മ വരണം. അതുകൊണ്ട് അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിച്ചത് അല്ലെ. എല്ലാവർക്കും ശ്രേയസ്കരമായത് എന്താണ്, അതുപോലെ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ ഭഗവാൻ തിരിച്ചു പോയി കഴിഞ്ഞു, ഇനി എല്ലാവർക്കും ധർമ്മം എന്താണ് എന്നുള്ളതൊന്നും അവർക്ക് അറിയണ്ടാവില്ല. അപ്പൊ എന്തിനെ ഡിപ്പെൻഡ് ചെയ്താലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ അടുത്ത് പോകാൻ കഴിയുക എന്നുള്ളതൊക്കെയാണ് അവർ ചോദിച്ചത് അല്ലെ. അപ്പൊ രണ്ടുപേരും തുല്യ യോഗ്യത ഉള്ളവരായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവത പാരായണത്തിന്റെ നിലവാരം അങ്ങനെയായിരിക്കണം. അപ്രകാരമാകയാൽ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം നിറവേറ്റാനും അങ്ങനെ പ്രയാസം കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷാത്കരിക്കാനും കഴിയും. ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാത്ത പക്ഷം ഭാഗവത പാരായണം ഗൂഢ ഉദ്ദേശങ്ങളോടെ ഉള്ളതായിരിക്കും. അത്തരത്തിലുള്ള പാരായണം വക്താവ് ശ്രോതാവ് എന്നീ ഇരുവർക്കും വ്യർത്ഥമായ പരിശ്രമമാകുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു ഉദ്ദേശത്തില്ലാണ്ട്, പൂർണ്ണമായ അറിവില്ലാണ്ട് ഒരാൾ പറയുക, പൂർണ്ണമായ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഒരാൾ കേൾക്കുക എന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെ സമയം പാഴാക്കുന്നത് മാതിരിയാണ് എന്നുള്ളതാണ്. യോഗ്യത ഇല്ലാത്തവരെ ഒരിക്കലും ആ പണിക്ക് പോകരുത് എന്നുള്ളതാണ് പറയുന്നത്. ശൗനക വാച. ഇതിന്റെ വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചിട്ട് നിർത്താം കേട്ടോ. ഇന്ന് ഭഗവത്ഗീത ക്ലാസ് ഉണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. ശൗനകവാച സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭഗവതീം പുണ്യം യഥാഖ ഭഗവാൻ ശുകഃ. റിപ്പീറ്റ് ചെയ്തോളൂ. സൂത മഹാഭാഗ വദനോ വദതാംബര കഥാം ഭഗവാൻ ശുകഃ. ശൗനകൻ വാച പറഞ്ഞു. സൂത അല്ലയോ സൂത ഗോസ്വാമി, മഹാഭാഗ്യവാനായ വധ ദയവായി അരുളി ചെയ്താലും ഞങ്ങൾക്ക് വദതാം വക്താക്കളിൽ വെച്ച് വര ബഹുമാന്യനായ കഥാം സന്ദേശം ഭാഗവതത്തിന്റെ പുണ്യമായ യതേത് ആഹ പറഞ്ഞു. ഭഗവാൻ മഹാപ്രഭാവശാലിയായ ശുകഃ ശ്രീ ശുകദേവ ഗോസ്വാമി. വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. ശൗനകൻ പറഞ്ഞു, അല്ലയോ സൂത ഗോസ്വാമി, സംവദിക്കാനും വർണ്ണിക്കാനുമുള്ള കഴിവുള്ള
സർവരിലും വെച്ച് ഏറ്റവും ഭാഗ്യവാനും ആദരണീയവുമാണ് അങ്ങ്. ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ സുഖദേവ ഗോസ്വാമിയാൽ അരുളി ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവതത്തിന്റെ പുണ്യ സന്ദേശങ്ങളെ ദയവായി വർണ്ണിച്ചാലും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ആ ശൗനകൻ മഹർഷി വന്നു കഴിഞ്ഞിട്ട് സൂത ഗോസ്വാമിയെ സംബോധന ചെയ്യുന്നത് എന്ന് നോക്കൂ. അല്ലയോ സുധ, സംവദിക്കാനും വർണ്ണിക്കാനുമുള്ള കഴിവുള്ളവരിൽ, അതായത് സംവദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കാനുള്ള കഴിവ്. അതും വെറുതെ സംസാരിക്കുകയല്ല, ഇങ്ങനെ വർണ്ണിക്കുക. അത് അതേമാതിരി നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു പിക്ചറൈസേഷൻ നമ്മുടെ മനസ്സിൽ കിട്ടുക എന്ന് പറയില്ലേ, ആ ലെവലിൽ പറയണേനാണ് വർണ്ണിക്കുക എന്ന് പറയുന്നത്. അപ്പൊ സംവദിക്കാനും വർണ്ണിക്കാനും കഴിവുകളിൽ സർവരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് സൂത ഗോസ്വാമി എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും ഭാഗ്യവാനാണ്. എന്താണ് സൂത ഗോസ്വാമി ഏറ്റവും ഭാഗ്യവാനാണെന്ന് പറയാൻ കാരണം? സൂത ഗോസ്വാമിയുടെ അച്ഛന്റെ പേരെന്താണ്? രോമഹർഷനാണ്. അതീവ ഇതായിട്ടുള്ള ഒരു മഹർഷി വര്യനാണ് കേട്ടോ രോമഹർഷൻ എന്ന് പറയുന്നത്. സൂത ഗോസ്വാമി ആരുടെ കയ്യിൽ നിന്നാണ് കേട്ടിട്ടുള്ളത്? ശുകദേവ ഗോസ്വാമിയുടെ കയ്യിൽ നിന്നാണ് കേട്ടിട്ടുള്ളത് അല്ലെ. ശുകദേവ് ഗോസ്വാമി ആരുടെ കയ്യിൽ നിന്നാണ് കേട്ടത്? സ്വയം ഭഗവാനായിട്ടുള്ള, ഭഗവാന്റെ സത്യാവേശ അവതാരമായിട്ടുള്ള വ്യാസദേവരിൽ നിന്നാണ് കേട്ടിട്ടുള്ളത് അല്ലെ. വ്യാസദേവനാണ് ഭാഗവതം എഴുതിയത്. എഴുതിയ ആള് തന്നെയാണ് ശുകദേവ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തത്. അതേ വാക്കുകളാണ് സൂത ഗോസ്വാമി കേട്ട് സ്വായത്തമായിട്ടുള്ളത്. അതിന്റെ കുറെ ക്വാളിറ്റീസ് നമ്മൾ പറഞ്ഞു. സൂത ഗോസ്വാമിക്ക് അതീവ വിനയ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് അത്രയും യോഗ്യതകൾ ഉണ്ട് അല്ലെ സൂത ഗോസ്വാമിക്ക് എല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ഭാഗ്യവാനും ആദരണീയനുമാണ് എന്നാണ് പറയുന്നത്. ഇനി ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ സുഖദേവ ഗോസ്വാമിയാൽ അരുളി ചെയ്യപ്പെട്ട അപ്പൊ ഇനി എന്താ പറയുന്നത്? അപ്പൊ അങ്ങ് കേട്ട സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട ഭാഗവതം ഞങ്ങൾക്ക് വേണ്ടി വർണ്ണിച്ചു തന്നാലും എന്ന് പറയുകയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് ഭാവാർത്ഥം അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അനന്തകോടി വൈഷ്ണവന്ദ കി ജയ്. പ്രഭാത് ജയ ഗുരു മഹാരാജ് കി ജയ്. ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ.